The road to the racetrack is more than a journey. It's a calling. And with a 2020 TVS Apache RR310 with Smart Connect and Ride Modes. ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് BMW പ്ലാറ്റ്ഫോമിൽ ഏകദേശം കുറച്ച് നാളുകൾക്ക് മുന്നേ നമ്മുടെ അപ്പാച്ചി RR310 എന്ന് പറഞ്ഞ മോഡൽ ഇറങ്ങി. അതായത് BMW എഞ്ചിനൊക്കെ ആയിട്ട് കുറച്ച് സ്പെസിഫിക്കേഷൻ ഡീറ്റെയിൽസൊക്കെ ആയിട്ട് നമ്മുടെ അപ്പാച്ചി RR310 ഇന്ത്യയിൽ ഇറങ്ങി. അത് വൻ വിജയമായിരുന്നു കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ BMW G310 GS എന്ന് പറഞ്ഞൊരു അഡ്വഞ്ചർ ബൈക്ക് മോഡലുണ്ട്. അപ്പോൾ അതിൻ്റെ സ്പെസിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ TVS പ്ലാറ്റ്ഫോമിൽ ഒരു ബൈക്ക് കൂടി ഇറങ്ങാൻ പോകുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ലീക്ക് ഇമേജുകളും കുറച്ച് കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇൻ്റർനെറ്റിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അതിനെ പറ്റിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോവാം. അതിനു മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകട്ടെ. അപ്പോൾ ഇതാണ് TVS പുതിയതായിട്ട് ലോഞ്ച് ചെയ്യാൻ പോകുന്ന ഞാൻ പറഞ്ഞ വണ്ടി. അപ്പോൾ ഈ വണ്ടി ഫുള്ളായിട്ടെന്ന് പറഞ്ഞാൽ ഒരു അഡ്വഞ്ചർ ബൈക്ക് കഴിഞ്ഞിട്ടാണ് വന്നേക്കണേ. അപ്പോൾ നമ്മുടെ BMW G310 GS എന്ന് പറഞ്ഞൊരു അഡ്വഞ്ചർ ബൈക്ക് ഉണ്ട്. അതിൻ്റെ ഏകദേശം സെയിം കോപ്പി എന്നുള്ള രീതിയിലുള്ളൊരു ഇമേജ് കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ പുറത്ത് വന്നേക്കണത്. ഇത് എത്രത്തോളം സത്യമാണെന്ന് കാര്യങ്ങളൊന്നും നമുക്കറിയത്തില്ല. നമുക്ക് മറ്റ് ഡീറ്റെയിൽസും ഈ വണ്ടിയുടെ സ്പെസിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. എന്തായാലും TVS പ്ലാറ്റ്ഫോമിൽ ഈ ബൈക്ക് ലോഞ്ച് ചെയ്യുകയാണെങ്കിൽ വൻ വിജയം തന്നെയായിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഈ വണ്ടിയുടെ എഞ്ചിൻ്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ അപ്പാച്ചി RR310 വന്നിരിക്കുന്ന പോലെ തന്നെ സെയിം എഞ്ചിൻ വരാനാണ് തന്നെയാണ് ചാൻസ്. അതായത് 312 CC ലിക്വിഡ് കൂളിൽ സിംഗിൾ സിലിണ്ടർ എഞ്ചിനായിരിക്കും ഈ വണ്ടിയിൽ വരാം. ഏകദേശം 35 BHP പവറും അതുപോലെ തന്നെ 27 ടോർക്കും ഏകദേശം ഈ വണ്ടിയിൽ ഉൾപ്പെടുത്താനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ ഈ വണ്ടിയുടെ പവർ എന്ന് പറയുന്നത് സെയിം വണ്ടി തന്നെയായിരിക്കും. പിന്നെ ഇത് അഡ്വഞ്ചർ ബൈക്ക് ആയതുകൊണ്ട് തന്നെ ടോർക്ക് ഇത്തിരിയോട് കൂട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിത് കറക്റ്റായിട്ട് വണ്ടി ലോഞ്ച് ചെയ്യാത്തതുകൊണ്ട് നമ്മുടെ ഇതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. അപ്പോൾ ഏകദേശം മറ്റ് വണ്ടിയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ചെറുതായിട്ട് ടോർക്കിലൊക്കെ വ്യത്യാസം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് മറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. പിന്നെ ഈ വണ്ടിയിൽ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ അപ്പാച്ചി RR310 വന്നിരിക്കുന്ന സെയിം മീറ്റർ കൺസോൾ തന്നെയായിരിക്കും ഇതിൽ വരാൻ പോകുന്നത്. അപ്പോൾ BS6 മോഡൽ അപ്പാച്ചി RR310 അപ്ഡേറ്റ് ചെയ്ത് വന്ന മീറ്റർ എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല എല്ലാ സ്പെസിഫിക്കേഷനും വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല. അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും വന്നിട്ടുള്ള ഒരു അടിപൊളി മീറ്ററാണ്. അപ്പോൾ ആ ഒരു സെയിം മീറ്റർ തന്നെയായിരിക്കും TVS ഈ ബൈക്കിൽ ഉൾപ്പെടുത്താനുള്ള ചാൻസ് കൂടുതൽ. പിന്നെ അതിനകത്ത് ഇപ്പോൾ എന്നിട്ട് പറയാം, അർബൻ മോഡ്, അതുപോലെ തന്നെ റെയിൻ മോഡ്, അതുപോലെ റൈഡിംഗ് മോഡ്സ് പലതുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഉൾപ്പെട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ വണ്ടിയിൽ എടുത്ത് പറയേണ്ട ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ റൈഡ് ബൈ വയർ ടെക്നോളജി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്യുവൽ ചാനൽ ABS ഇതിനകത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മീറ്റർ കൺസോളിൻ്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഫീച്ചേഴ്സൊക്കെ ഇതിൻ്റെ മീറ്റർ കൺസോളിൻ്റെ ഭാഗത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഈ വണ്ടിക്ക് അത്യാവശ്യം വേണ്ട എല്ലാ തരത്തിലുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ TVS ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അഡ്വഞ്ചർ ബൈക്ക് എന്ന നിലയിൽ നോക്കുമ്പോൾ ABS സ്വിച്ചബിൾ ആയിരിക്കും എന്തായാലും. പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം എല്ലാ ടെക്നോളജിയും TVS ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ BS6 മോഡലിൽ അപ്പാച്ചി RR310 വന്നിരിക്കുന്ന പോലെ തന്നെ റെയിൻ, അർബൻ, സ്പോർട്സ്, ട്രാക്ക് എന്നിട്ടുള്ള റൈഡിംഗ് മോഡ്സൊക്കെ എന്തായാലും ഈ ബൈക്കിൽ വരാൻ ചാൻസ് കൂടുതലാണ്. അതെന്തായാലും സ്കിപ്പ് ചെയ്യാൻ ചാൻസില്ല. കാരണം ഇപ്പോഴത്തെ TVS എല്ലാ ബൈക്കുകളും അത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ TVS ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഈ വണ്ടിയുടെ പവർ ഡെലിവറി എന്നൊക്കെ പറയുന്നത് ഇത്തിരി പൊടിക്ക് കുറയാനുള്ള ചാൻസ് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എന്ന് പറയുന്നത് ഒരു അഡ്വഞ്ചർ ബൈക്കായിട്ട് വരുമ്പോൾ ഈ പവർ ഇത്തിരി കുറയ്ക്കാൻ ചാൻസ് ഉണ്ട്. ടോർക്ക് നല്ലോണം കൂട്ടിയിട്ട് പവർ ഇത്തിരി കുറയാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഈ പിന്നെ ഈ വണ്ടിയിലെ സസ്പെൻഷൻ്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ വരുന്ന സസ്പെൻഷൻ എന്ന് പറയുന്നത് അത്യാവശ്യം നമ്മുടെ അപ്പാച്ചി RR310നേക്കാളും, അതായത് ഒരു അഡ്വഞ്ചർ ബൈക്കിന് വേണ്ട ഒരു സസ്പെൻഷൻ ആയിരിക്കും ഈ വണ്ടിയിൽ വരാൻ പോകുന്നത്. അത്യാവശ്യം നല്ല രീതിക്കുള്ള ട്രാവലിംഗ് ഉണ്ടാവും ഫ്രണ്ടിലെ സസ്പെൻഷന്. പിന്നെ അതുപോലെ തന്നെ എന്തിനു പറയുകയാണെങ്കിൽ ബാക്ക് സസ്പെൻഷൻ എന്ന് പറയുന്നത് ഒരു മോണോഷോക്ക് ആയിരിക്കും. അതെന്തായാലും കൺഫേം ആയിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ഫ്രണ്ടിൽ ഏകദേശം ഒരു അപ്സൈഡ് ഡൗൺ ഫോർക്കിൻ്റെ ചാൻസ് ഉണ്ട്. എന്തായാലും അപ്സൈഡ് ഡൗൺ ഫോർക്ക് ഇല്ലാതെ ഇറക്കാൻ ചാൻസ് ഇല്ല. പിന്നെ നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിലെ ഡിസ്കിൻ്റെ സൈസ് എന്നൊക്കെ പറയുന്നത് ഏകദേശം ഒരു 300 mm ഫ്രണ്ട് ഡിസ്കും അതുപോലെ 140 mm ബാക്ക് ഡിസ്ക് ആയിരിക്കും വരാൻ ചാൻസ്. പിന്നെ വണ്ടിയിൽ ബ്രേക്കിങ്ങിൻ്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ തന്നെ ഡ്യുവൽ ചാനൽ ABS എന്തായാലും വണ്ടിയിൽ ഉണ്ടാവും. പിന്നെ ABS സ്വിച്ചബിൾ ആയിരിക്കാൻ ചാൻസ് കൂടുതലുണ്ട്. കാരണം നമ്മുടെ BMW G310 GS ABS സ്വിച്ചബിൾ ആണ്. അതുകൊണ്ട് തന്നെ എന്തായാലും TVS അത്യാവശ്യം നല്ല സ്പെസിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതുകൊണ്ട് തന്നെ ABS സ്വിച്ചബിൾ തന്നെയായിരിക്കും. പിന്നെ ഈ വണ്ടിക്ക് എത്ര ടോപ്പ് സ്പീഡ് ഉണ്ടാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അപ്പാച്ചി RR310നേക്കാളും കുറച്ച് ടോപ്പ് സ്പീഡ് കുറവായിരിക്കും. ഏകദേശം ഒരു 155-160 ഉള്ളിലായിരിക്കും വണ്ടിയുടെ ടോപ്പ് സ്പീഡ് എന്നൊക്കെ പറയുന്നത്. പിന്നെ വണ്ടിയുടെ മെയിൻ്റെനൻസിൻ്റെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ അപ്പാച്ചി RR310 സെയിം മെയിൻ്റെനൻസ് പോളിസി ഒക്കെ ആയിരിക്കും. കാരണം എന്ന് പറയുന്നത് നമ്മുടെ BMW G310 GS അതേ മോഡലൊരു എഞ്ചിനാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ കാര്യമായിട്ടുള്ള മെയിൻ്റെനൻസും മറ്റ് കാര്യത്തിലൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു 300 CC ബൈക്ക് തന്നെയാണ് ഇത്.
അപ്പോൾ ഇനി വണ്ടി ഒന്ന് ലോഞ്ച് ചെയ്യുന്നൊന്നും നമുക്ക് അറിയുന്നില്ല, ലോഞ്ചിൻ്റെ കാര്യങ്ങളൊന്നും ഇതുവരെ കൺഫേം ആയിട്ടില്ല. അപ്പോൾ വണ്ടി ഇനി ലോഞ്ച് ചെയ്യില്ലെന്നൊന്നും അറിയില്ല. ഇപ്പോൾ ലീക്കായിട്ടുള്ളൊരു ഇമേജിൻ്റെ പുറത്തുള്ളൊരു ഒരു എക്സ്പെക്ടേഷൻ റിവ്യൂ ആണിത്. അപ്പോൾ വണ്ടിയെ ടി വി എസിൻ്റെ ഭാഗത്തുനിന്ന് ഈ വണ്ടി എന്തായാലും ലോഞ്ച് ചെയ്യുകയാണെങ്കിൽ മറ്റുള്ള വലിയ ബ്രാൻഡ് വഴിക്കുള്ള അപേക്ഷിച്ച് ഈ വണ്ടി ഒരുപാട് സെയിലാവാൻ ചാൻസ് കൂടുതലാണ്. കാരണം നമ്മുടെ അഡ്വഞ്ചർ ബൈക്ക് എല്ലാവരും കാത്തിരിക്കുന്ന ഒരു മോഡലാണ്. അപ്പോൾ നമ്മുടെ എക്സ്പൾസ് ഇറക്കി തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള സെയിലുണ്ടായിരുന്നു. അപ്പോൾ 300 സി സെഗ്മെൻറ്റിൽ അത്യാവശ്യം പ്രൈസ് കുറഞ്ഞ രീതിയിലൊരു അഡ്വഞ്ചർ ബൈക്ക് വരാണെങ്കിൽ എല്ലാവരും അത് വാങ്ങാനും യൂസ് ചെയ്യാനും ചാൻസ് ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബൈക്കായിരിക്കും ഇനി വരാൻ പോകണമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ ടി വി എസിൻ്റെ ഭാഗത്തുനിന്ന് ഇതുവരെ യാതൊരു തരത്തിലുള്ള അഡ്വഞ്ചർ ബൈക്ക് ഇതുവരെ ലോഞ്ച് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് തന്നെയായിരിക്കും വരാൻ പോകണമെന്നുള്ളൊരു പ്രതീക്ഷ കൂടി നമുക്കുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തികളാണെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്തോളൂ, ലൈക്ക് ചെയ്തോളൂ. അപ്പോൾ നമ്മൾ ബൈക്കുമായി സംബന്ധിച്ച വീഡിയോസ് മാത്രമാണ് മുന്നേ ഈ വീഡിയോ ചാനലിൽ വീഡിയോ ആയിട്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ബ്ലോഗ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ വേറൊരു സന്തോഷ വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ ചാനൽ ഇപ്പോൾ മോണിറ്റൈസേഷൻ ചെയ്ത് കിട്ടി. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മുടെ ചാനൽ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എല്ലാ ദിവസവും വീഡിയോകളൊക്കെ പ്രതീക്ഷിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മുന്നോട്ട് നല്ലോണം പോകാൻ പറ്റും. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.